ഹായ് ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ടു മൈ ചാനൽ അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ മഴയൊക്കെ മാറി ചൂടായി തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ നമുക്ക് കൂളായിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വേറൊന്നുമല്ല നമ്മുടെ ലെമൺ ജ്യൂസ് വെച്ചിട്ടുള്ള റെസിപ്പിയാണ് അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും അപ്പോൾ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം അപ്പോൾ ഞാൻ ഹാഫ് ലെമണാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ 4 കഷ്ണമാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പിന്നെ പുതിന ഇല മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട് പിന്നെ ഒരു ഏലക്ക കൂടി എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ മധുരത്തിനുള്ള പഞ്ചസാര കൂടി നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം ഇഞ്ചി പിന്നെ ഞാൻ 2 കഷ്ണം മാത്രമേ ചേർക്കുന്നുള്ളൂ അതിൻ്റെ ചുവ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം ഒരു ഏലക്ക കൂടി ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ജ്യൂസ് പരുവത്തിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം അപ്പോൾ ഞാനിതെല്ലാം കൂടി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട് ഇനി നമുക്കിത് ഒരു ജാറിലേക്ക് അരിച്ചതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കാം ഞാൻ അരിപ്പ വെച്ച് ഇതൊന്ന് അരിച്ച് മാറ്റട്ടെ ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ് അതുപോലെ തന്നെ ബാക്കി വന്നിട്ടുള്ള പുതിനയില കൂടി ചേർത്തുന്നുണ്ട് ഒരു ഡെക്കറേഷന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് വിചാരിച്ചാൽ സ്കിപ്പ് ചെയ്തുക ഇനി ഇതിലേക്ക് ഞാൻ 4 കഷ്ണം നാരങ്ങയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം അപ്പോൾ നല്ല തണുത്ത വെള്ളം ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നല്ലൊരു ടേസ്റ്റി ആയിരിക്കട്ടോ തണുത്ത വെള്ളം ചേർത്ത് കുടിക്കുകയാണെങ്കിൽ ഇനി ഈ ജാറിൽ നിന്നും ഞാൻ വേറൊരു ഗ്ലാസ്സിലേക്ക് സേവ് ചെയ്യുകയാണ് അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഡ്രിങ്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുള്ളത് അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ഇൻഷാ അല്ലാ നമുക്ക് പിന്നൊരു വീഡിയോ ആയിട്ട് കാണാം അതുവരേക്കും ബൈ താങ്ക് യു